ഹായ് എവറിബഡി, കുക്കിംഗ് വിത്ത് വിനീത ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഓഡിയോ ക്ലിപ്പിംഗ് കുക്കിംഗ് വിത്ത് വിനീത ബ്ലോഗിലെ നോൺ കുക്കറി സെക്ഷൻ്റെ ഭാഗമായി ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത ഡിഷ് വാഷർ എ കോംപ്രിഹെൻസീവ് ഗൈഡ് ഇൻ മലയാളം എന്ന വീഡിയോയുടെ പാർട്ട് 2 ആണ്. ഈ സബ്ജക്റ്റിന്മേൽ ഇന്നലെ അപ്ലോഡ് ചെയ്ത പാർട്ട് 1 വീഡിയോ മുഴുവനായി കണ്ടവർക്ക് മാത്രമായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഓഡിയോ ക്ലിപ്പിംഗ്. സ്ട്രെയിറ്റ് അവേ ഈ ഓഡിയോ ക്ലിപ്പിംഗ് കേൾക്കുന്നവർ 30 മിനിറ്റോളം ഉള്ള പാർട്ട് 1ലെ സമ്പൂർണ്ണ ലൈവ് ഡെമോ വീഡിയോ ആദ്യം കണ്ടതിന് ശേഷം മാത്രം ഈ പാർട്ട് 2 ഓഡിയോ ക്ലിപ്പിംഗ് കേൾക്കാൻ അഭ്യർത്ഥിക്കുന്നു. വീഡിയോയുടെ പാർട്ട് 1ന്റെ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർട്ട് 1ന്റെ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ബ്ലോഗർ വിനീതയുടെ 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഇൻട്രൊഡക്ടറി പാർട്ട് 2 ദിവസം മുമ്പേ റെക്കോർഡ് ചെയ്തിരുന്നത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്യാൻ വിട്ടുപോയത് വ്യൂവേഴ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. എന്നിരുന്നാലും അത് വെറുമൊരു ലെസ് ദാൻ 1 മിനിറ്റ് ഇൻട്രൊഡക്ഷൻ മാത്രമായതിനാൽ മെയിൻ കണ്ടന്റിനെ ബാധിച്ചിട്ടില്ല. മേലിൽ ഇത്തരം അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം. വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് എന്തെന്നാൽ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് കുറേ നാളത്തെ റിസർച്ചിന് ശേഷമാണ്. ഫീച്ചേഴ്സ് അനലൈസ് ചെയ്തത് ഇനി പറയുന്ന പാരാമീറ്റേഴ്സിലാണ്. ആദ്യമായിട്ട് PED അനാലിസിസ്. V സ്റ്റാൻഡ്സ് ഫോർ വൈറ്റൽ. വൈറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒരു മെഷീനോ കാറോ ഉപകരണമോ വാങ്ങുമ്പോൾ നമ്മൾക്ക് അത്യാവശ്യമായിട്ടും അതിലുണ്ടായിരിക്കണമെന്നും നിർബന്ധമായിട്ടും ആ ഫീച്ചേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾക്ക് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനം ഇല്ലെന്നും ഉള്ള ചില ഫീച്ചേഴ്സ് ഉണ്ട്. അത് അതിലുണ്ടായിരിക്കണമെന്ന് ഉറപ്പുവരുത്തുന്നത് കൊണ്ടാണ് വൈറ്റൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് ഇ സ്റ്റാൻഡ്സ് ഫോർ എസെൻഷ്യൽ. വൈറ്റൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അത്യാവശ്യം വേണ്ട ചില ഫീച്ചേഴ്സാണ്. സാധാരണ നിലയിൽ അതും കൂടെ ഉള്ളപ്പോഴാണ് അത് കുറച്ചെങ്കിലും മെച്ചപ്പെട്ട ഒരു വാഹനമോ ഉപകരണവുമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. ഇതിനൊരു ഉദാഹരണം എന്ന് പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ വൈറ്റൽ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഇപ്പോൾ നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ അതിന് 4 വീൽ ഉണ്ടായിരിക്കണം, സീറ്റ് ഉണ്ടായിരിക്കണം, പിന്നെ മൈലേജ് ഉണ്ടായിരിക്കണം. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വൈറ്റലായിട്ട് തന്നെ കണക്കാക്കാം. അപ്പോൾ അത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. എസെൻഷ്യൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വാഹനത്തിൽ ഒരു സ്പീഡിൻ്റെ കാര്യമായിരുന്നാലും അറ്റ്ലീസ്റ്റ് ഒരു നമ്മൾ 0-ൽ നിന്നും 100-ൽ പോകുമ്പോൾ ഒരു 2 മിനിറ്റിലോ 3 മിനിറ്റിലോ അത് കിട്ടുന്ന ഒരു വണ്ടിയാണെങ്കിൽ അത് ഓക്കെ എന്ന് പറയാം. ഒരു അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയായിരിക്കണം. സീറ്റിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരുവിധം കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല കുഷനൊക്കെ ഉള്ള നല്ല സീറ്റ് കവറൊക്കെ ഉള്ളത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതൊരു എസെൻഷ്യൽ ഒരു ഫീച്ചറായിട്ട് നമുക്ക് കണക്കാക്കാം. അത് കഴിഞ്ഞ് ഡി സ്റ്റാൻഡ്സ് ഫോർ ഡിസൈറബിൾ. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡിസൈറബിൾ എന്നത് നമുക്ക് ലക്ഷറിയസ് ഫീച്ചേഴ്സ് നോക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളവർക്കും അതിനുള്ള പൈസ ചിലവാക്കാൻ തയ്യാറുള്ളവർക്കും വേണ്ടിയുള്ള ഫീച്ചേഴ്സാണ്. അത് കോമൺ ആയിട്ട് എല്ലാവർക്കും ആ ഫീച്ചേഴ്സിന് വേണ്ടി പോകേണ്ട കാര്യമില്ല. ഇത് കൂടാതെ കോസ്റ്റ് അനാലിസിസ്, യൂട്ടിലിറ്റി അനാലിസിസ് എന്നിവയും ചെയ്തിട്ടാണ് ഇന്ന് ഇന്ത്യയിലുള്ള ടോപ്പ് 5 ബ്രാൻഡ്സിൻ്റെ 1 ഡസനിലേറെ മോഡൽസിൽ നിന്നും ഈ മോഡൽ തിരഞ്ഞെടുത്തത്. ഏതെങ്കിലും ബ്രാൻഡിൻ്റെയോ മോഡലിൻ്റെയോ പേരെടുത്ത് പറയുന്നത് ശരിയല്ല. പക്ഷേ മറ്റു പല ബ്രാൻഡുകളിലും കണ്ട ചില കുറവുകൾ ഇങ്ങനെയായിരുന്നു. ഒന്നുകിൽ ഇലക്ട്രിസിറ്റി കൺസംഷൻ കൂടുതൽ, അല്ലെങ്കിൽ ക്ലീനിങ് പ്രോസസ്സിന് സമയം വളരെ കൂടുതൽ എടുക്കുന്നു, അതല്ലെങ്കിൽ സ്പേസ് നമുക്ക് ഈ യൂട്ടൻസിൽസ് ലോഡ് ചെയ്യേണ്ട സ്പേസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ പവർ ഓഫ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് തുടങ്ങുന്നു. അതായത് ഒരു പ്രോഗ്രാം നമ്മൾ 2 മണിക്കൂറത്തെ വാഷിംഗ് പ്രോഗ്രാം നമ്മൾ ഇട്ടിരുന്നാൽ അത് ഒരു 1 മണിക്കൂർ 55 മിനിറ്റ് ആകുമ്പോൾ പവർ സപ്ലൈ പോയി കഴിഞ്ഞാൽ ആ മെഷീൻ
ആ ലാസ്റ്റ് 5 മിനിറ്റിൻ്റെ പ്രോസസ്സ് നല്ല തുടങ്ങുന്നത്, പിന്നെ വൈദ്യുതി കിട്ടുമ്പോൾ. അതിന് പകരം അത് 0-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഫുൾ 2 മണിക്കൂർ പ്രോസസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിലുള്ള പാത്രങ്ങൾ ക്ലീനായി പുറത്തെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഒരു ഫീച്ചർ ഒരു ടോപ്പ് ബ്രാൻഡഡ് അല്ലെങ്കിൽ വളരെ റെപ്യൂട്ടഡ് കമ്പനിയുടേത് ഞാനൊരു റിവ്യൂവിൽ വായിച്ചു. അതിനുശേഷം അതിൻ്റെ ഡീലേഴ്സ് ഈ മെഷീൻ വിൽക്കുന്ന അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് കമ്പനി ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞു തന്നിട്ടില്ല, ഇത് കസ്റ്റമേഴ്സ് പറയുന്നു, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അതൊരു വളരെ അതിശയിപ്പിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയാതെ നിങ്ങൾ പോയിട്ട് അതുപോലത്തെ മെഷീൻ അതിൻ്റെ ഓഫറോ മറ്റു ഫീച്ചേഴ്സോ കണ്ട് വാങ്ങുകയാണെങ്കിൽ അതിനുശേഷം ഈ കംപ്ലൈൻറ്റ് കൊണ്ട് പോയിരുന്നാൽ അവർ നിങ്ങളെ മടക്കി അയക്കും. അവരെന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞിട്ട് പറഞ്ഞു വിടും. അപ്പോൾ വേറെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു മെഷീനിന് ഇരട്ടി സമയവും ഇരട്ടി വെള്ളവും ഇരട്ടി കറണ്ടും ചിലവാക്കും. അപ്പോൾ അത് പൈസ മുടക്കിയത് വളരെ വേസ്റ്റേജ് ആണ്. ആ തരം മെഷീനുകളിൽ എന്ത് ഓഫർ, ഡിസ്കൗണ്ടോ, എന്ത് അട്രാക്റ്റീവ് ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഈ ഒരു കുറവ് ഒരു വല്ലാത്ത കുറവാണ്. അപ്പോൾ അങ്ങനത്തെ മെഷീൻ നിങ്ങൾ വാങ്ങാതിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയൊരു ടൈം കൺസ്യൂമിങ് പ്രീ പർച്ചേസ് അനാലിസിസ് നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും ബാക്കി തീരുമാനം നിങ്ങളുടെ താല്പര്യം പോലെ എടുക്കുക. വീഡിയോ കൂടുതൽ ലെങ്തി ആകാതിരിക്കാൻ മേൽപ്പറഞ്ഞ വിവിധതരം അനാലിസിസ് എക്സൽ ഷീറ്റിൽ ചെയ്തത് വ്യൂവേഴ്സിന് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പാർട്ട് 1 വീഡിയോ കണ്ടവരിൽ നിന്നും ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഇതുവരെ കിട്ടാത്തതിൽ നിന്നും വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും കുക്കിംഗ് വിത്ത് വിനീത വ്ലോഗ് ടീമിൻ്റെ നന്ദി, നമസ്കാരം.